ചിന്തിക്കാൻ ഏക തെളിവ് കാഴ്ച കിട്ടിയ ഇവന്റെ ഈ രണ്ട് കണ്ണുകളാണ്. അപ്പോൾ പിന്നെ നിന്റെ കണ്ണുകൾ ഞാൻ ഇന്ന് പ്രഭാതപൂജ കാടുകൾ എത്തിത്തുടങ്ങിയിരിക്കുന്നു. ഇതിനൊന്നും വേണ്ട. ഇവിടെ ഇപ്പോൾ അനാവരണം ചെയ്യുന്നത് ഒരു സത്യമാണ്, അഥവാ ചരിത്രത്തിന്റെ ആവർത്തനം. സത്യത്തെ പുണർന്നു നിന്നവർക്ക് ലോകം നൽകിയ സംഭാവനകൾ, വിഷപാത്രങ്ങൾ, മരക്കുരിശുകൾ, തൂക്കുമരങ്ങൾ, വെടിയുണ്ടകൾ, അങ്ങനെ ആവർത്തിക്കപ്പെടുന്നു നമ്മുടെ ചരിത്രങ്ങൾ. നൂറ്റാണ്ടുകളിലൂടെ നാം രൂപപ്പെടുത്തിയെടുത്ത നീതിശാസ്ത്രങ്ങളിൽ ഇന്നും നിരപരാധിക്ക് രക്ഷ നൽകാൻ നിയമത്തിൽ പഴുതുകളില്ല. ആരംഭിക്കാം. ന്യായാസനങ്ങളുടെ മുഖത്ത് കറുത്ത ചായം പൂശിയ നീതിപീഠങ്ങൾ ബൈബിളിലെന്നല്ല ഇന്നും നിലനിൽക്കുന്ന യാഥാർത്ഥ്യം തന്നെ. ഇദ്ദേഹത്തെയും ന്യായാധിപൻ എന്ന പേരിൽ തന്നെയാണ് ഈ നാടകത്തിൽ അവതരിപ്പിക്കുന്നത്. ശാപത്തിന്മേലുണ്ടായ അകൃത്യത്തിന് കൂട്ടുനിന്ന ഈ ചെറുപ്പക്കാരന് പരമാവധി ശിക്ഷ നൽകേണ്ടത് സമുദായ താല്പര്യ സംരക്ഷണത്തിന് അനിവാര്യമാണ്. ഇവൻ കുറ്റക്കാരനാണെന്ന് ഞാൻ സാക്ഷ്യപ്പെടുത്തുന്നു. നൂറ്റാണ്ടുകളായി നമ്മുടെ ആളുകൾ ഉൾക്കൊണ്ടിരുന്ന ജീവിതചര്യകളെ ഉടച്ചു വാർക്കുവാൻ ആഹ്വാനം ചെയ്തതുവഴി നാടിന്റെ ആഭ്യന്തര സമാധാനത്തിന് തുരങ്കം വച്ച ഇവൻ രാജ്യദ്രോഹിയാണ്. ഇവൻ കുറ്റക്കാരനാണെന്ന് ഞാനും സാക്ഷ്യപ്പെടുത്തുന്നു. വ്യവഹാരം പഠിച്ചതിൽ സമുദായ താല്പര്യം മുൻനിർത്തി ഇയാൾ കുറ്റക്കാരൻ തന്നെയാണെന്ന് നീതിപീഠം വിലയിരുത്തുന്നു. ആയതിനാൽ ഇയാൾക്ക് പ്രിസ്റ്റ് കൽപ്പിക്കുവാൻ നാം വിധി പ്രസ്താവിക്കുന്നു. മേലിൽ ഇയാൾക്ക് സമുദായമായോ സമുദായ വിശ്വാസികളുമായോ യാതൊരുവിധ ബന്ധങ്ങളും ഉണ്ടാകുവാൻ പാടില്ലാത്തതാണ്. ആയതിനാൽ ആളുകൾ ഇയാളെ പുറംജാതിയായി കണ്ട് ഒഴിവാക്കേണ്ടതാണ്. എനിക്ക് ദുഃഖമില്ല, പരിഭവവും ഇല്ല. കാരണം നിങ്ങളുടെ അധികാരം നിങ്ങൾക്കും എന്റെ വിശ്വാസം എനിക്കും അവകാശപ്പെട്ടു. എങ്കിലും ഞാൻ അനുഭവിച്ചറിഞ്ഞ യാഥാർത്ഥ്യത്തെ ഈ ലോകത്തോട് പറയാതിരിക്കാൻ എനിക്ക് കഴിയില്ല. ഞാൻ വിശ്വസിക്കുന്നു, ഞാൻ അവനിൽ വിശ്വസിക്കുന്നു, ഞാൻ നസ്രായനിൽ വിശ്വസിക്കുന്നു. പ്രിയപ്പെട്ട ചെറുപ്പക്കാര, സത്യം പറയുന്ന നിങ്ങളെ കപടതകൾക്കും മുഖം മൂടിയണിഞ്ഞ ഭരണചക്രത്തിനും തിരിച്ചറിയാൻ കഴിഞ്ഞില്ലെങ്കിലും അതാ ജനങ്ങൾ നിന്നെ പോലെയുള്ളവർക്ക് വേണ്ടി പ്രതീക്ഷയോടെ കാത്തിരിക്കുന്നു.
കടന്നു ചെല്ലു, ബോധ്യങ്ങൾക്കു വേണ്ടി അചഞ്ചലമായി മുന്നേറും. പുത്തൻ തലമുറ ഇവിടെ ഉണരട്ടെ, ഉയർക്കട്ടെ, ഉജ്ജ്വലിക്കട്ടെ. നീതി ജലം പോലെയും സത്യം വറ്റാത്തുറവ പോലെയും പ്രവഹിക്കട്ടെ.